ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന റെസിപ്പി ബീഫ് ഫ്രൈ ആണ്. നമുക്ക് അതിന് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഞാൻ 1.5 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിൽ നന്നായി കഴുകി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. സവാള 4 എണ്ണം അരിഞ്ഞു വെച്ചതാണ് നീളത്തില്. നമുക്ക് പിന്നെ ആവശ്യമുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ്. പിന്നെ ഞാൻ കുറച്ച് സവാള കുറച്ചും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മസാലയ്ക്ക് ആവശ്യമുള്ളതാണ്. പിന്നെ നമുക്ക് അതിന് ആവശ്യമുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബീഫ് മസാല ഒരു 4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടി 1.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ നമുക്ക് ഇതിൽ ആവശ്യമുള്ളത് കുരുമുളക്, ജീരകം, പെരിഞ്ജീരകം. ഇത് നമുക്ക് മസാലയിൽ വറുത്ത് അരക്കേണ്ടതാണ്. 2 ടീസ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് മല്ലിയിലയാണ്. പിന്നെ ആവശ്യത്തിന് എണ്ണ, വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ കടായി വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്ക് അതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബീഫിനുള്ള മസാല വറുത്തെടുക്കാം. അതിലിതാ കുരുമുളക്, ജീരകം, പെരിഞ്ജീരകം ഇതൊക്കെ ഒന്ന് ഇതിലിടുന്നുണ്ട്. നമുക്കിതിൽ ഇനി ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മീറ്റ് മസാല, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയൊക്കെ ഒന്ന് നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. നമുക്കിപ്പോൾ ഇതിൽ ഒരു കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ബീഫ് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ സവാള നീളത്തിൽ അരിഞ്ഞതിന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ തൈര് എടുത്ത് വെച്ചതാണ്. അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിനി ഇത് അരച്ച് വെച്ച് പേസ്റ്റ് ആ ഉള്ളിയുടെ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് കുക്കർ നമുക്ക് അടുപ്പിൽ വെക്കാം. ഇപ്പം ഞാൻ മസാലയൊക്കെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിതിൽ വെള്ളം അധികം ഒഴിക്കുന്നില്ല. നമ്മൾ മസാല അരച്ചതിൻ്റെ വെള്ളം മാത്രമേ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ബീഫിൽ നമുക്ക് വെള്ളം ഉണ്ടാവും. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 7 വിസിൽ അടിക്കാം. നമ്മുടെ ബീഫ് ഇപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ഗ്രേവി ഉണ്ട് കണ്ടോ. ഇത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഇതിൽ കടായി വെച്ചിട്ട് ഇത് അതിലേക്ക് മാറ്റാം. നമുക്കിനി ഇതിൽ കടായിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇതിനെ അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി വന്നിട്ട് ഞാൻ ഉള്ളിയും കറിവേപ്പിലയും കൂടി കൊടുത്തിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. പറഞ്ഞ ഈ സൈസിൽ വറുത്താൽ മതി. നമുക്കിതൊന്ന് ഇതിലേക്കിടാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നന്നായിട്ട് നമുക്ക് ആ ഉള്ളിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. നമുക്ക് ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.